എൻ്റെ പേര് ജസ്റ്റിസ് സണ്ണി. ഞാൻ വരുന്നത് കൂത്രപ്പള്ളി ഇടവകയിൽ നിന്ന്, കറുകച്ചാൽ കൂത്രപ്പള്ളി ഇടവകയിൽ നിന്ന്. ഞാൻ ഉടമ്പടി എടുത്തത് 23/11/2021. എനിക്ക് ഞാൻ ആദ്യമേ തന്നെ അമ്മയോടും ഈശോയോടും നന്ദി പറയുന്നു. എനിക്ക് 2021 ഒക്ടോബർ അച്ഛൻ്റെ ആരാധനയുടെ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, ഒരു ഉണങ്ങിയ കൊട്ടം തല്ലിയ പാദം, ഈശോ രക്തയോട്ടമൊന്നുമില്ലാത്ത ഒരു പാദം ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അത് എൻ്റേതായിരുന്നു. എനിക്ക് 10-15 വർഷമായിട്ട് എനിക്ക് കാലുകൊണ്ട് നടക്കാനോ ഒരു ജോലി ചെയ്യുവാനോ ഒന്നും വയ്യായിരുന്നു. ഞാൻ കാല് കസേരയുടെ പുറത്തൊക്കെ എടുത്ത് വെച്ച് കരഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു. യാതൊരു വേദനയോ ഒന്നുമില്ല എനിക്ക്. അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് ഫിറ്റ്സ് 10 വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ് അവൾക്ക്. അത് പലതരം മരുന്ന് കൊടുത്തു, ഹോമിയോയും അതുപോലെ തന്നെ എല്ലാ മരുന്നും കൊടുത്തു. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ് രണ്ട് പ്രാവശ്യമാണ് അവൾക്ക് ഈ ഫിറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ കുറവുണ്ടെങ്കിൽ വന്ന് അവൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അവൾക്ക് ഈ കഴിഞ്ഞ ദിവസം വീണ്ടും ഫിറ്റ്സ് ഉണ്ടായെങ്കിലും അവൾ ഞാൻ അവിടെ വെച്ച് ഇവിടെ NICU കയറ്റിയപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അവൾക്ക് അമ്മേ എനിക്ക് വേറെ ആരുമില്ല, ഞാൻ ഒരുപാട് ഓടി, ഇനി എനിക്ക് ഓടാൻ മേല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം അമ്മേ, അമ്മ തന്നെ തന്നു അവളെ എനിക്ക്, അതുകൊണ്ട് എനിക്ക് അവളെ തിരിച്ചു തരണം. ഞാൻ എനിക്ക് തിരിച്ചു തന്നാൽ ഞാൻ അവിടെ പിറ്റേ 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ വന്ന് പറയാം, സാക്ഷ്യം പറയാം. എനിക്ക് സുഖമില്ലായിരുന്നുകൊണ്ടാണ് ഞാൻ താമസിച്ചത്. വന്ന് ഇവിടെ അവൾക്ക് ആഴ്ച തരണമേ അമ്മയെന്ന് പറഞ്ഞു. അവൾക്കിപ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല. ഞാൻ മരുന്നുമെല്ലാം നിർത്തി. അവളെ ചികിത്സിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇവക്ക് ഇത്രയും മരുന്നൊക്കെ കൊടുത്തിട്ടും മാറുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കറിയാം അവൾക്ക് ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഞാൻ ഈശോ പറഞ്ഞതനുസരിക്കാതെ മരുന്നുകൾ കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്നു. അതാണ് അവൾക്കിപ്പോൾ സുഖപ്പെടാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. ഈശോ എന്നോട് പറഞ്ഞിരുന്നു അവളെ സുഖപ്പെടുത്തുമെന്ന്. പക്ഷേ ഞാൻ അതൊന്നും കേൾക്കാതെ ഞാൻ വീണ്ടും വീണ്ടും മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. വീണ്ടും മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നു. പല ഡോക്ടർമാരും പല ഡോസിൽ കൂടുതൽ ഡോസിൽ 1000-ൻ്റെയൊക്കെ മരുന്നുകൾ കൊടുത്തിട്ട് അവൾക്ക് കുറയുന്നില്ല. ഈശോയ്ക്ക് മാത്രമേ അവളെ സുഖപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ അവൾക്ക് ഞാൻ മരുന്നെല്ലാം നിർത്തി അവളെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു, അവളോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, നിനക്കറിയാവോ നീ ഈ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട മരുന്നാണ്, നീ ഇതെല്ലാം പിന്നെ കഴിക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർ ഞാൻ പറഞ്ഞിട്ട് ഈശോയ്ക്ക് അവളെ സുഖപ്പെടുത്താൻ കഴിയും. എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യേ, ഇവിടെ ഇരിക്കുന്നവരെല്ലാം വിളിച്ചുകൊണ്ട് പോയി ധ്യാനം കുടിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് ഇതുള്ളവരെല്ലാം അവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ആഴ്ച ഞാനിവൾക്ക് വീണ്ടും സുഖമില്ലാതെ ഉണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, ഡോക്ടറെ ഇതുപോലെ പിന്നെ ഇത്രയോ മരുന്നൊക്കെ കൊടുത്തിട്ടും മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഡോക്ടർ ഞാൻ ഇപ്പോൾ ചേച്ചി ഒരു ആക്സിഡൻറ്റ് പറ്റി താടിയല്ലെല്ലാം പൊട്ടി ഇപ്പം ഞാൻ ആശുപത്രി കിടക്കുകയെന്ന് പറഞ്ഞു. അത് കാരണം എനിക്ക് പിന്നെ ഡോക്ടറിൻ്റെ ഇടയ്ക്ക് പോകാനും ഒന്നും പറ്റിയില്ല. ഞാൻ നേരെ ഇവിടെ വരുമായിരുന്നു. ഞാൻ അവളെ ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കുന്നു. ബാക്കിയുള്ള എല്ലാം അവളുടെ ആയുസ്സും എല്ലാം ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് എനിക്ക് നൽകിയതെല്ലാം ഈശോയും അമ്മയും മാത്രമാണ്. എനിക്ക് എന്ത് കിട്ടിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ ഈശോയും അമ്മയാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഈശോയുടെ അമ്മയോട് ഞാൻ 1000-1000 ഹൃദയം നിറഞ്ഞ 1000-1000 നന്ദി പറയുന്നു. പരിശുദ്ധമായിരിക്കുന്ന ദൈവദാനം നന്ദി പറയാം. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം, നമ്മുടെ ആരാധനയിലെ നമുക്കറിയാം ഉടമ്പടി ധ്യാനം ഉടമ്പടി ചെയ്യുന്ന മക്കൾക്ക് ജീവശ്വാസം പോലെ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഏത് ജീവിത സാഹചര്യത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് നമ്മളെ തൊട്ട് സൗഖ്യപ്പെടുത്തുന്നത് ഉടമ്പടി ധ്യാനത്തിലൂടെ. ആ ധ്യാനത്തിൻ്റെ സമയം ഒന്ന് അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ്. അമ്മയെ കണ്ട വൈദികനാണ് നിങ്ങൾക്ക് വേണ്ടി വചനം തരുന്നത്. മജ്ജയിലും മാംസത്തിലും സന്ധിബന്ധങ്ങളും തുളച്ചു കയറുന്ന വചനമാണ് നൽകണം. അപ്പോൾ അച്ഛൻ അതുകൊണ്ട് ആ സമയത്ത് അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛനെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പരിശുദ്ധാത്മാവ് ദർശനം നൽകുമ്പോഴാണ് അച്ഛൻ ചില കാര്യങ്ങൾ അൾത്താരയിൽ നിന്നും ആ ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യത്തിൽ വിളിച്ചു പറയുന്നത്. അപ്പം അന്ന് അച്ഛൻ, അതായത് 2021 ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞായിരുന്നു, അതായത് ഇടത് പാദം ഉണങ്ങി കൊട്ടം തട്ടിയ പോലെ ഇങ്ങനെ രക്തമോട്ടമില്ലാത്തൊരു പാദമുള്ള വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നെന്ന്.
പതിനഞ്ച് വർഷക്കാലമായിട്ട് ഈ സഹോദരിക്ക് കൃത്യമായിട്ടൊന്നും നടക്കുവാനോ കാലുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു രക്തവോട്ടം നിന്നിരുന്ന ഇടത് പാദമായിരുന്നു. പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ അച്ഛൻ ആരാധന സന്ദേശം പറഞ്ഞു. അന്നത്തെ ആരാധന സന്ദേശത്തിൽ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് സഹോദരിക്ക് കാലസംബന്ധമായി ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും കർത്താവ് അത് സുഖപ്പെടുത്തി. അപ്പോൾ ഉടമ്പടി ധ്യാനം മുടക്കിക്കളയരുത്. നിങ്ങൾക്ക് ആ സമയത്ത് കൂടാൻ പറ്റത്തില്ലായിരിക്കും, ചിലപ്പോൾ ജോലികളുണ്ടാവും. പക്ഷേ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സമയമായിട്ട് ഉടമ്പടി ധ്യാനം യൂട്യൂബിൽ നിങ്ങൾ കാണുകയും ചെയ്യണം, ഷെയർ ചെയ്യുകയും കാണണം. കാരണം ആർക്കൊക്കെ എപ്പോഴൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിനായിട്ട് സൗഖ്യം കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. കയ്യപ്പ് ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ വെളിപാടുകൾ നൽകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിൽ അനുഗ്രഹമായിട്ട് മാറും. അങ്ങനെ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമായി. കാലിൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും ഒറ്റ ആരാധന കൊണ്ട് അമ്മ മാതാവ് സുഖപ്പെടുത്തി. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.